ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് ഒത്തിരി അധികം റിക്വസ്റ്റ് വന്നിട്ടുള്ള കോഴിക്കോടൻ സ്റ്റൈലിലുള്ള ഗോതമ്പ് കൊണ്ടുള്ള ഹൽവയുടെ റെസിപ്പി, ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുന്ന ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ട്രഡീഷണൽ സ്റ്റൈലിൽ ബ്ലാക്ക് ഹൽവയും അതുപോലെ തന്നെ റെഡ് ഹൽവയുടെ ഒക്കെ റെസിപ്പി ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി പേര് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവർ തീർച്ചയായും കണ്ടു നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. അതേ രീതിയിൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിനകത്തോട്ട് ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി, ചെറിയൊരളവിലാണ് കേട്ടോ കാണിക്കുന്നത്, 240 ml കപ്പിന് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ടൊന്നും അറിയാനൊന്നുമില്ല. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന അതേ പാകത്തിൽ നമ്മൾ വെള്ളത്തിനകത്ത് ഉപ്പോ കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്, ജസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നല്ലതുപോലെ കുഴച്ച് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തോട്ടേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏത് കപ്പായാലും മെഷർമെൻറ്റ് കപ്പ് വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നമ്മൾ ഏത് കപ്പിലാണോ ഗോതമ്പ് പൊടി അളന്നിരിക്കുന്നത് അതേ കപ്പിന് ഒരു 4.5 കപ്പിനടുത്ത് വെള്ളം ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഏകദേശം ഒരു 4.5 കപ്പ് വരെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സ്റ്റെപ്പൊക്കെ നമ്മൾ ട്രഡീഷണൽ സ്റ്റൈലിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് മുന്നത്തെ റെസിപ്പിയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഇതുപോലെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിനെ ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഗോതമ്പ് പൊടി ഇങ്ങനെ തന്നെ വെള്ളം ഒഴിച്ച് കലക്കി എടുത്താൽ പോരെ എന്നുള്ളത് എന്തായാലും തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് 2 രീതിയിൽ നമ്മൾ ചെയ്യുന്നതും നല്ല ഡിഫറെൻ്റ് ആണ്. നമ്മൾ കുഴച്ചെടുത്തിട്ട് ഈ വെള്ളമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ മാവ് സാധാരണ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒരിക്കലും കലക്കിയിട്ട് ചെയ്തെടുക്കരുത്. അതും ഈ ഒരു മെത്തേഡും തമ്മിൽ നല്ല ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെ ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും കുറേ ഭാഗമൊക്കെ നല്ലതുപോലെ അങ്ങ് മിക്സായിട്ട് ശരിക്കും ഒരു ഇങ്ങനെ പാല് പോലെ നമുക്ക് നല്ല രീതിയിൽ അത് യോജിച്ച് കിട്ടും. ബാക്കിയുള്ള കുറച്ച് വേസ്റ്റ് പോലെയുള്ള ഭാഗങ്ങൾ ഇതുപോലെ നമുക്ക് പാത്രത്തിനകത്തായിട്ട് ഇങ്ങനെ അടിഞ്ഞ് കിട്ടുന്നത് പോലെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഇതൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഡൗട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ഹൽവയോ റെഡ് ഹൽവയുടെ റെസിപ്പിക്കകത്തൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഒരു 4 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു 4 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഒരു 4 മണിക്കൂറിന് ശേഷമുള്ള മാവാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇതിനകത്ത് വെള്ളം കണ്ടില്ലേ, ഇതുപോലെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ടാകും. ബാക്കി ആ ഗോതമ്പിൻ്റെയൊക്കെ ആ ഒരു മിക്സൊക്കെ താഴ്ഭാഗത്ത് അടിഞ്ഞ് നല്ല തിക്കായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം മുഴുവനായിട്ട് ഇതിനകത്ത് നിന്ന് എടുത്തു മാറ്റണം. അപ്പോൾ നമ്മൾ മുന്നത്തെ റെസിപ്പിയിലൊക്കെ എന്ന് പറയുന്ന രീതിയും ഇതും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കാരണം മുന്നത്തേനകത്ത് നമ്മൾ 3 ദിവസം മാവ് വെള്ളം മാറ്റിയിട്ടാണ് ചെയ്തെടുത്തത്. ഗോതമ്പിൻ്റെ അതിനകത്ത് നമ്മൾ ആ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നില്ല. ജസ്റ്റ് 4 മണിക്കൂർ റെസ്റ്റ് ചെയ്ത മാവിൽ നിന്നും ഇതുപോലെ മുകൾ ഭാഗത്ത് തെളിഞ്ഞു വരുന്ന വെള്ളം ഇതുപോലെ ഒരു പാത്രത്തിനകത്തോട്ടേക്ക് എടുത്തു മാറ്റിയാൽ മാത്രം മതി. അതായത് കൂടുതൽ സമയം നമ്മൾ മാവ് മറ്റേത് പുളിപ്പിച്ചെടുത്ത പോലെ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മുഴുവൻ വെള്ളവും ഇതുപോലെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് നല്ല തിക്കായിട്ട് പാല് പോലെ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഈ ഒരു സ്റ്റെപ്പാണ് ഈ ഹൽവ തയ്യാറാക്കിയെടുക്കുന്നതിനകത്തുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഹൽവ റെഡിയാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ മധുരത്തിന് ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര ഞാനിവിടെ വലിയൊരു 2 അച്ച് ശർക്കരയും ചെറിയൊരു പീസും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രാം മെഷർമെൻറ്റ് തന്നെ വേണമെന്നുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പിനടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരം, കറക്റ്റ് മധുരമുള്ള ഒരു അളവാണ് കേട്ടോ. ശർക്കരപ്പാനി നല്ലതുപോലെ തയ്യാറായി കഴിഞ്ഞാൽ ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കണം. ശർക്കര ആകുമ്പോൾ എപ്പോഴും കല്ലും തരികളൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ലതുപോലെ അരിച്ചെടുത്ത് ഈ പാത്രം കഴുകിയെടുത്തിട്ട് ഇതിനകത്തോട്ടേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിനകത്താണോ ഹൽവ തയ്യാറാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിനകത്തോട്ടേക്ക് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് ചൂടായി വരണം. ആ ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം നല്ലതുപോലെ കുറച്ച് വെക്കുക. ഒരു ലോ ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് ഒരു കൈ കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുത്ത് മറ്റേ കൈ കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. ഇതിനകത്ത് ആ ഗോതമ്പിൻ്റെ ഒക്കെ ഒരു മിക്സ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈ എടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. മുഴുവൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യാം. വിറകടുപ്പിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വിറകടുപ്പിൽ ചെയ്യുക. അതുപോലെ ഉപയോഗിക്കുന്ന പാത്രം ഇരുമ്പിൻ്റെ തവിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ചുവട് കട്ടിയുള്ള നല്ല പാത്രം, നല്ലൊരു തവിയും വലിയൊരു തവിയും വെച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു 7-8 മിനിറ്റ് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള ആ ഒരു വെള്ളം പോലെയുള്ളതൊക്കെ മാറിയിട്ട് ഇത് കുറച്ചൊന്ന് കട്ടിയായിട്ട് വരാൻ തുടങ്ങും. ആ ഒരു തിക്കാകുന്ന പാകം വരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ തന്നെ ഇരിക്കും കേട്ടോ. ഹൽവ ആകുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് ഇളക്കുന്ന രീതി തന്നെയാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ശരിക്കും വിറകടുപ്പിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ആ ഒരു രീതി എനിക്കിപ്പോൾ ഇതിനകത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല ലൂസായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി മാറിയിട്ട് കുറച്ചുകൂടി അങ്ങ് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കളർ ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല കുറുകി വരുന്ന ഒരു പാകമാകുന്നത് വരെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് കട്ടി പിടിക്കുന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് ചെയ്യുവാണെങ്കിൽ അത് ഫ്ലെയിം ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നന്നായിട്ട് ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല തിക്കായി വരുന്നത് വരെ നമ്മൾ ഇതിനകത്ത് എണ്ണയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ലാസ്റ്റ് റെസിപ്പിയിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇളക്കി കൊടുത്ത പാടെ തന്നെ അങ്ങ് കട്ടിയായി പെട്ടെന്ന് ഹൽവ റെഡിയായി പോകുന്നുണ്ട് എന്നുള്ളത്. അത് നമ്മൾ ആ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ കറക്റ്റ് ചെയ്യാത്തതൊക്കെ കൊണ്ടാണ് പെട്ടെന്ന് അതങ്ങ് കട്ടിയായി പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തവി വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായി എന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് ഇതിലോട്ടേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ 1/2 കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഹൽവ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ട്രഡീഷണൽ സ്റ്റൈലിലൊക്കെ കാണുമ്പോൾ അറിയാം, അല്ലെങ്കിൽ നമ്മൾ മുന്നത്തെ റെസിപ്പിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ 1 കപ്പൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി അധികം എണ്ണ ഒഴിച്ചു കൊടുക്കും. അതായത് പാത്രത്തിൻ്റെ മുകൾ ഭാഗം വരെ എണ്ണയും താഴെ മാത്രം മാവ് വരുന്ന രീതിയിലുമാണ് ഹൽവ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുന്ന സമയത്ത് അത്രയും എണ്ണ ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അളവിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല വലിയൊരു ക്വാണ്ടിറ്റിയിലൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതേ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ എണ്ണ ഒഴിച്ച് ചെയ്യാവുന്നതാണ്. ഇതും നമുക്ക് നല്ല കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടും. കാരണം നമ്മൾ 1 കപ്പ് ഗോതമ്പ് പൊടി ആകെ എടുത്തിട്ടുള്ളൂ. അതിലോട്ടാണ് നമ്മൾ 1/2 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ താല്പര്യം ഇല്ല എന്നുള്ളവർക്ക് നെയ്യിൽ വേണമെങ്കിൽ ചെയ്യാം. അളവ് കുറച്ച്, നെയ്യുടെ അളവ് കുറച്ചായി നമ്മൾ സാധാരണ ഹൽവയിൽ ചേർത്ത് കൊടുക്കുന്ന രീതിയിൽ ചെയ്യും. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടിൻ്റെയും ടേസ്റ്റ് തമ്മിൽ നല്ല ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യുന്നതിൻ്റെ രുചിയും നെയ്യ് ഒഴിച്ച് ചെയ്യുന്ന രീതിയും നല്ല ഡിഫറൻ്റാണ് ടേസ്റ്റിൽ. നെയ്യ് ഒഴിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു സാധാരണ ഒരു കിണ്ണത്തപ്പൊക്കെ കഴിക്കുന്ന ഒരു രുചിയായിരിക്കും. എണ്ണ ഒഴിച്ച് ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് ഹൽവ വാങ്ങിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുന്നേ ബ്ലാക്ക് ഹൽവ ചെയ്തവർക്കൊക്കെ അറിയുന്നുണ്ടാകാം. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് തന്നെ തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. കുത്തി ഇളക്കി കൊടുക്കുന്ന പറയില്ല, എല്ലാ സൈഡിൽ നിന്നും വരുന്ന രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇത് നല്ല തിക്കായിട്ട് വരും. എത്രത്തോളം നമ്മൾ ഒരു ഏകദേശം ഇത് ചെയ്തെടുക്കാൻ ഒരു 45-50 മിനിറ്റെങ്കിലും എടുക്കും. 1 മണിക്കൂറൊക്കെ ശരിക്കും എടുക്കുമെന്ന് പറയാം. കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ചെയ്ത് കഴിയണമെങ്കിൽ അത്രയും സമയം എടുത്ത് ചെയ്യുന്ന ഹൽവക്ക് മാത്രമാണ് ആ ഒരു നല്ല ടേസ്റ്റും ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇപ്പോൾ അറിയാം ഇത് ഏകദേശം ഒരു 40-45 മിനിറ്റിന് ശേഷമുള്ളതാണ്. ഞാൻ മുഴുവനായിട്ട് അങ്ങനെ കാണിച്ചിട്ടില്ല, ഓരോ സ്റ്റെപ്പിൽ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അതിനകത്ത് വരുന്ന ആ ഒരു ചേഞ്ചസ് മാത്രമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നല്ല കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതുപോലെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ശരിക്കും ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന, ഞാൻ തവി വെച്ച് കാണിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. ഒരു 50 മിനിറ്റിന് ശേഷം ഞാൻ ഇതിനകത്തോട്ടേക്ക് ഏലക്കപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലേവറിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ആകെ നമ്മൾ ഏലക്കപ്പൊടിയെ ചേർക്കുന്നുള്ളൂ. ചെറിയൊരു നെയ്യുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂണൊക്കെ വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. ഒരു നിർബന്ധവും ഇല്ല. അത് നമുക്ക് ഞാനിതിനകത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ കണ്ടോ, ശരിക്കും ആ കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 50 മിനിറ്റൊക്കെ ആകുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് എള്ള്, അതുപോലെ തന്നെ വെള്ള എള്ള്, കശുവണ്ടി പരിപ്പ്, തേങ്ങാ കൊത്ത്, ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്നും നമ്മൾ നെയ്യിലൊന്നും മൂപ്പിച്ചെടുത്തിട്ടൊന്നും ചേർക്കുന്നില്ല, ഡയറക്റ്റ് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് പാത്രത്തിനകത്തോട്ട് മാറ്റാം. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. ഇപ്പോൾ ബേക്കിംഗ് ട്രേ ആണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പാത്രം, ഞാനിപ്പോൾ എണ്ണ തടവിയിട്ട് തന്നെയാണ് ഗ്രീസ് ചെയ്തെടുത്തിട്ടുള്ളത്. എണ്ണയോ നെയ്യോ തടവി ഗ്രീസ് ചെയ്തെടുക്കാം. എണ്ണ വെച്ച് തന്നെ ചെയ്യുന്നവരാണെങ്കിൽ എണ്ണ തന്നെ തടവി ചെയ്യുന്നതാണ് നല്ലത്, ആ നെയ്യുടെ മണം ഒട്ടും ഇല്ലാത്ത രീതിയിൽ. എന്നിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. സ്പൂണ് ശരിക്കും ആ ഒരു എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ലെവൽ ചെയ്തെടുക്കാൻ കഴിയും. തറയിൽ വെച്ച് ഒന്ന് തട്ടിക്കൂടി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം കാണാനൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കശുവണ്ടി പരിപ്പും തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ നമ്മുടെ വെള്ള എള്ളൊക്കെ ഇതുപോലെ ചേർക്കാം.
ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. എന്നാലും കംപ്ലീറ്റ് ആയിട്ട് ചൂടാറിയതിന് ശേഷം എടുത്തിട്ട് നമ്മൾ മുറിച്ചൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എത്രത്തോളം ചൂടാറി എത്രത്തോളം സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു അതിനനുസരിച്ചിട്ടാണ് ഇത് നല്ലൊരു പാകമായി കിട്ടുക. കണ്ടോ, ഇതിൻ്റെ ഒരു കറക്റ്റ് ഇതുപോലെ നമുക്ക് കിട്ടണം. നമ്മൾ ചെയ്ത രീതി കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഇനി പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റാം. നല്ല രീതിയിൽ നമുക്ക് ശരിക്കും വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഓരോ സ്റ്റെപ്പും നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു പീസ് ഞാൻ മുറിച്ചെടുത്തതിന് ശേഷമുള്ളതാണ്. നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക. അല്ലാതെ നമ്മൾ ഇപ്പോൾ അരിപ്പൊടിയൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ഒരു രീതി വേറെ തന്നെയാണല്ലോ. അതിങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ എടുക്കുന്ന രീതിയായിരിക്കും. ഇതിങ്ങനെ കുറച്ച് വലിഞ്ഞിരിക്കുന്ന ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടുക. ഇത് ഞാൻ എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും നമുക്ക് നല്ലൊരു വെറൈറ്റി ഡിഷായി വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ. ബൈ ബൈ.